ഹായ് ഫ്രണ്ട്സ്, ഹാഷ്ടാഗ് ഫ്രം എ ജെ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. ഇന്ന് നമ്മൾ പോകുന്നത് മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ്. അതായത് ഗൂഡല്ലൂരിൽ നിന്ന് മൈസൂർ റൂട്ടിൽ നമ്മൾ പോവുകയാണ്. ഈ കാണുന്നത് ഒരു ആന വളർത്തൽ കേന്ദ്രമാണ്, അല്ലെങ്കിൽ ആനയെ മെരുക്കുന്ന, കാട്ടാനയെ പിടിച്ച് മെരുക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടേക്ക് പബ്ലിക്കിന് പ്രവേശനമില്ല. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു കാട്ടാനയാണ്, അതും അതിൻ്റെ കുട്ടിയുമാണ്. നല്ല ചൂടായതുകൊണ്ട് തന്നെ കാട്ടിൽ അത്യാവശ്യത്തിനുള്ള കഴിക്കാനുള്ള ഭക്ഷണമൊന്നും അതിന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ റോഡ് സൈഡിലൊക്കെ ഇത്രയധികമായിട്ട് മൃഗങ്ങളെ നമ്മൾ കാണുന്നത്. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഈ റൂട്ടിലൂടെ സഞ്ചരിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു വട്ടം പോകണം. വളരെ നല്ലൊരു ട്രാവൽ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നമ്മുടെ നാട്ടിലെ അത്ര ചൂടൊന്നും ഇവിടെ അനുഭവപ്പെടുന്നില്ല. വളരെ നല്ലൊരു കാലാവസ്ഥയാണ്. ചൂടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ യാത്രയ്ക്ക് നല്ല സുഖമുണ്ടായിരുന്നു. ശരിക്കും സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാട്ടുപോത്തിനെ കാണാൻ പറ്റും. വളരെ റെയറായിട്ടാണ് കാട്ടുപോത്തിനെയൊക്കെ കാണാൻ പറ്റുക. അതവിടെ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളമായിട്ട് മാനുകളെയും ആന, കുരങ്ങ് ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് പോകുമ്പോൾ കാണുന്നവയാണ്. നമ്മുടെ നാട്ടിലും കാട്ടുപന്നിയൊക്കെ ഫോറസ്റ്റിനോട് ചേർന്ന് താമസിക്കുന്നിടത്തൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ ടൈപ്പല്ല കാണുന്നത്. ഇത് തേറ്റയുള്ള അല്ലെങ്കിൽ ഒരു കൊമ്പുള്ള ടൈപ്പാണ്. നല്ല സൂപ്പർ ഒരു അരുവിയാണ് നമ്മൾ കാണുന്നത്. മൃഗങ്ങൾക്കെല്ലാം വെള്ളം കുടിക്കാനും ഇറങ്ങാനും ഒക്കെ നല്ല മനോഹരമായ ഒരു അരുവി. ഇതിൻ്റെ അപ്പുറത്തെ വശത്ത് കാണുന്നത് തെപ്പക്കാട് ആന വളർത്തൽ കേന്ദ്രമാണ്. അവിടെ ഇത് പറഞ്ഞ പോലെ ഒരു ക്യാമ്പ് പോലെ ഉണ്ട്. നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ കയറി ആനകളെയൊക്കെ കാണാനായിട്ട് സാധിക്കും. അതും ഈ കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് മെരുക്കി വീണ്ടും കാട്ടിലേക്ക് തന്നെ വിടുകയാണ് അവർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ തെപ്പക്കാട് എത്തിയിട്ടുണ്ട്. തെപ്പക്കാട് നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ നമ്മൾ പോവുക. നേരെ പോയി കഴിഞ്ഞാൽ മൈസൂരാണ്. അപ്പോൾ ഇതൊരു നാരോ റോഡാണ്, വളരെ വീതി കുറഞ്ഞൊരു വഴിയാണ്. അധികം വലിയ വണ്ടിയൊന്നും ഇല്ലാതെ ഒരു വൺ വേ പോലെ തന്നെയാണ് ഇത് പോകുന്നത്. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ച് വന്നൊരാളാണ് ഇത്. പെട്ടെന്ന് അടുക്കുന്നു, പേടിയൊന്നുമില്ലാതെ കാറിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. അതായത് സ്ഥിരവും ഇങ്ങനെ ടൂറിസ്റ്റുകളെ കാണുകയും അതിന് ടൂറിസ്റ്റ് കൊടുക്കുന്ന ഫുഡ് കഴിച്ച് കഴിച്ച് ഇവർ ഭയങ്കര പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ വണ്ടിയുടെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ രണ്ട് സൈഡിലൂടെയും ജെല്ലിക്കൂടെ നോക്കുന്നുണ്ട് എന്തെങ്കിലും തരുന്നുണ്ടോയെന്ന്. പെട്ടെന്ന് നമ്മളോട് ഇണങ്ങുന്നുണ്ടത്. വീണ്ടും ഒരു കാട്ടുപോത്തിനെ കണ്ടു. അതിച്ചിരി പ്രായമുള്ള കാട്ടുപോത്താണ്. പുല്ല് തിന്നാന്ന് പറയാം, പക്ഷേ ശരിക്കും ഒരു ഉണങ്ങിയ സ്ഥലത്താണ് നിൽക്കുന്നത്. കഴിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് അപ്പയാണ്. ഭയങ്കര ശാന്തനായിട്ട് വണ്ടിയൊക്കെ ഇത്ര അടുത്ത് കണ്ടിട്ടും വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ നിന്ന് കഴിക്കുകയാണ്. അടുത്തത് കണ്ടത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു അതിഥിയാണ്. ഒരു പുള്ളിപ്പുലിയാണ്. അത്ര ദൂരെയല്ല, എന്നാലും നമുക്ക് കാണാൻ പാകത്തിനുണ്ടായിരുന്നു. നമ്മളെ കണ്ടപ്പോൾ തന്നെ ആൾ എണീറ്റ് മെല്ലെ നടന്ന് ഉള്ളിലേക്ക് നീങ്ങിപ്പോയി. ഇപ്പോൾ ഏകദേശം ഒരു 6-7 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ മസിനഗുഡിയിലെത്തി. ഇനി നമുക്ക് മസിനഗുഡിയിലെത്തുമ്പോഴാണ് കുറച്ച് കടകളൊക്കെ കാണാൻ പറ്റുക. മസിനഗുഡിയിൽ ഒരുപാട് ടൂറിസ്റ്റ് ഹോം ഉണ്ട്. നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഊട്ടിയിലേക്ക് പോകുന്ന മിക്കവാറും പാസഞ്ചേഴ്സൊക്കെ അവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. നല്ല ക്ലൈമറ്റാണ് ഊട്ടിയിലെ പോലെ തന്നെ. നല്ലൊരു ക്ലൈമറ്റാണ് മസിനഗുഡിയിൽ. അപ്പം നേരം സന്ധ്യയൊക്കെ കഴിഞ്ഞു, 6 മണിയൊക്കെ കഴിഞ്ഞു, ഇരുട്ടായി തുടങ്ങി. ഇനിയുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു 36 ഹെയർ പിൻ കയറി ഊട്ടിയിലെത്തുക എന്നുള്ളതാണ്. ഏകദേശം ഒരു മണിക്കൂറോളം ഇനി യാത്ര ചെയ്യാനുണ്ട് ഊട്ടിയിലെത്താനായിട്ട്. ഇരുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. എന്നാലും ഊട്ടി ചെന്നിട്ടുള്ള കാഴ്ചകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.